ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ ഇന്ന് ആക്ച്വലി ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. എവിടെയാണ് നമ്മൾ പോകുന്നത്? കന്യാകുമാരിയാണ്, പക്ഷെ നമ്മൾ ലെമ്പൂർ ബീച്ചാണ്. അല്ലേ ചേച്ചി, എന്താ ബീച്ച്? ലെമൂർ ബീച്ച് എന്ന് പറഞ്ഞാൽ കന്യാകുമാരിക്ക് കുറച്ച് മുമ്പായിട്ട് ഇവിടെ കിടിലാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞാൻ കാണിച്ചു തരാം. ഐ വിൽ ഷോ യു ഗൈസ്. ഭാഗ്യലക്ഷ്മി. ഓ വാവ്, ഇവിടെ ഒരു ബ്ലൂ കളർ അല്ലേ സീക്ക്? ഇവിടെ മാൽദീവ്സിലൊക്കെ കാണുന്ന പോലെ ഒരു ബ്ലൂയിഷ് കളർ സീക്ക്. നമ്മളെ സീ സാധാരണ സീ പോലെ അല്ല. ചേച്ചി ഒരു ഹായ് പറ. ഇത് ലമൂർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കന്യാകുമാരി, നമ്മൾ കന്യാകുമാരി പോകാമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്. പക്ഷെ അതിന് തൊട്ട് മുമ്പായിട്ടുള്ളതാണിത്. തൊട്ട് ലമൂർ എന്ന് പറഞ്ഞ ബീച്ചിലാണ്. അവർ ഫോട്ടോ എടുക്കട്ടെ. ഞാൻ, അമ്മ, അച്ഛൻ തിരക്കാണ്, ബിസിയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വന്നില്ല. ഇവിടെ ഇച്ചിരി ഡേഞ്ചറാണ്, ഇത്തിരി തിര കൂടുതലാണ് എന്ന് പറഞ്ഞ് നമ്മൾ വന്നപ്പോഴാരും പറഞ്ഞു അധികം അങ്ങോട്ട് പോകണ്ടാന്ന്. പക്ഷെ കാണാൻ ഭയങ്കര വൃത്തിയാണ് ബീച്ച്. ഇവിടെ എന്താ ഫോട്ടോഷൂട്ട്സ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കളറുണ്ടോ? ഇതിലാരും ജയിക്കും ഗൈസ്? ഇവരാരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ വന്നപ്പോൾ ആള് കുറവായിരുന്നു, ഇപ്പം തിരക്ക് വന്നു. എന്നാലും ഭയങ്കര തിരക്കൊന്നുമില്ല. നമ്മളൊരു 3-4 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഇവിടം വരെ എങ്കിലും എത്തിയത്. നമ്മൾ ഇത് പോകുന്നത് ക്രിസ്മസ് ടൈമിലാണ് കേട്ടോ. ആ സമയം ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ പോയി, നമ്മൾ പിള്ളേർ കയറിയിട്ടില്ലാത്തതുകൊണ്ട് ഒരു 3-4 മണിക്കൂർ ക്യൂ ഒക്കെ നിന്നാണ് കയറിയതൊന്നും ബോട്ടിൽ. അപ്പോഴത്തേക്കും വൈകിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ക്യൂ നിന്നാണ്. പിന്നെ നമ്മൾ വൈകിട്ട് നമുക്ക് അങ്ങ് എത്താൻ പറ്റിയത്. അതുകൊണ്ട് നമുക്ക് തിരിച്ച് സൺസെറ്റ് കാണാൻ പറ്റി. അങ്ങനെ ഒരു പ്ലസ് പോയിൻ്റ് അവിടെ സംഭവിച്ചു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും മറക്കണ്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.